ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പൊന്നൂനെ കുളിപ്പിക്കുകയാണ്. പൊന്നൂനെ കുളിപ്പിക്കുന്ന വീഡിയോ സാധാരണ ഞാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, പൊന്നൂനെ കുളിപ്പിക്കുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് പൊന്നൂനെ കുളിപ്പിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നൂനെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പൊന്നൂനെ ഫുള്ളായിട്ട് കുളിപ്പിക്കണം, ഫുള്ളായിട്ട് വീഡിയോ എടുത്തിടാം. ഇതിൻ്റെ ഇടയിൽ ഫോൺ വന്നിട്ടോ. ഫോൺ വന്നപ്പോൾ വീഡിയോ ഓഫായിപ്പോയി കേട്ടോ. അങ്ങനെ ഫുള്ള് വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പൊന്നൂനെ നമുക്ക് പൊന്നൂനെ കുളിപ്പിച്ച് വരാം.